അല്പസമയം മുമ്പ് 4:40 ഉമ്പായി നമ്മെ വിട്ടുപിരിഞ്ഞത്. മലയാളത്തിന്റെ ഗസൽ ഗാന ശാഖയ്ക്ക് തനത് സംഭാവന നൽകിയ കൊച്ചിയുടെ കേരളത്തിന്റെ പ്രിയപ്പെട്ട ഉമ്പായി ഓർമ്മയായിരിക്കുന്നു. 68 വയസ്സായിരുന്നു പി എ ഇബ്രാഹിം എന്ന ഉമ്പായി. 20-ലധികം ഗസൽ ആൽബങ്ങളിലൂടെ നിരവധി പാട്ടുകളിലൂടെ നമ്മുടെ ഹൃദയം നിറച്ച ഗായകനായിരുന്നു. ഹിന്ദുസ്ഥാനി ഗസൽ സംഗീത പാരമ്പര്യത്തിലൂടെയാണ് ഉമ്പായിയുടെ വളർച്ച. കുട്ടിക്കാലം മുതൽ നിരവധി യാതനകളിലൂടെയാണ് അദ്ദേഹം കടന്നു വന്നത്. അതോടൊപ്പം തന്നെയാണ് പല തൊഴിൽ അദ്ദേഹം ചെയ്തിരുന്നു. പ്രത്യേകിച്ചും ലോറി ഡ്രൈവറായി, ഒപ്പം തന്നെ മീൻ വിൽക്കുന്ന ആളായി, അങ്ങനെ തന്നെ വിവിധ തൊഴിലുകളിൽ ഏർപ്പെട്ട ഒടുവിൽ സംഗീതിക്കുന്ന മേഖലയിലേക്ക് തന്റെ പ്രിയപ്പെട്ട സംഗീതത്തിന്റെ ലോകത്തേക്ക് അദ്ദേഹം എത്തുകയായിരുന്നു. നിരവധി സ്ട്രഗിൾ ചെയ്ത് വന്ന ഒരു ഗായകൻ കൂടിയായിരുന്നു ഉമ്പായി. അദ്ദേഹത്തിന്റെ പാട്ടുകളൊക്കെ മലയാളിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്നു. അദ്ദേഹം പലപ്പോഴും പറയുമായിരുന്നു EMS ഒക്കെയാണ് തന്നെ സ്വാധീനിച്ചവരെന്ന് പറയുമായിരുന്നു. തന്റെ പിതാവിന് ആദ്യഘട്ടത്തിൽ ഉമ്പായിയുടെ ഗാനങ്ങൾ ഇഷ്ടമായിരുന്നില്ലെങ്കിലും അദ്ദേഹം പിന്നീട് പിതാവ് പോലും ഇഷ്ടപ്പെടുന്ന തരത്തിലേക്ക് അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ മാറി. അടുത്ത കാലത്ത് ദീർഘകാലമായി ക്യാൻസർ ബാധിതനായി ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹത്തെ ആലുവയിലെ അൻവർ പാലിയേറ്റീവ് കെയർ സെന്ററിലേക്ക് കൊണ്ടുവന്നത്. ഇന്ന് 4:40 ഉമ്പായി എന്ന ഗസൽ നാദം മലയാളിയെ വിട്ടുപിരിഞ്ഞിരിക്കുന്നു. മലയാളിയുടെ പ്രിയപ്പെട്ട ഗസൽ ഗായകൻ ഉമ്പായി ഓർമ്മയായിരിക്കുന്നു എന്നുള്ളതാണ്. ഉമ്പായിയുടെ ഒട്ടനവധി ഗസൽ ഗാനങ്ങൾ ഇപ്പോഴും ശബ്ദമാധുര്യത്തോടെ മലയാളിയുടെ ഓർമ്മയിലുണ്ട്. വീണ്ടും പാടാം സഖി ഉൾപ്പെടെ നിരവധി ഗസൽ ഗാനങ്ങൾ മലയാളിക്ക് സംഭാവന ചെയ്ത ഉമ്പായി ഇനി ഓർമ്മയായിരിക്കുന്നു. ഉമ്പായിയുടെ ഹിന്ദുസ്ഥാനിയുടെയും ഗസലിന്റെ ഒക്കെ പ്രിയപ്പെട്ട അതിനോടൊപ്പം നടന്നിട്ടുള്ള ഉമ്പായി യാത്രയായിരിക്കുന്നു. ഉമ്പായി പലപ്പോഴും പറയുമായിരുന്നു, എനിക്ക് 4 മക്കളാണെന്നാണ് ഉമ്പായി പറയുന്നത്. അതായത് 3 മക്കളും ഒപ്പം തന്നെ എന്റെ 4-ാമത്തെ മകൻ എന്റെ ഹാർമോണിയമാണെന്നാണ് ഉമ്പായി പലപ്പോഴും പറഞ്ഞിരിക്കുന്നത്. രാവിലെ മുതൽ പതിനാറ് വരെ ഇങ്ങനെ പാട്ടുപാടിയിരിക്കണമെന്ന് മലയാളിയോട് പറഞ്ഞ മലയാളിയുടെ മധുര ശബ്ദമായിരുന്നു ഉമ്പായി. അതുപോലെ തന്നെയാണ് ഉമ്പായിയുടെ ജീവിത ദുരിതങ്ങളെ കുറിച്ച് പല ഘട്ടങ്ങളിലും ചോദിക്കുമ്പോൾ ഉമ്പായി പറയുമായിരുന്നു, ഞാനൊരു തിരുവോണ പുത്രനാണ് എന്നാണ് ഉമ്പായി പറഞ്ഞിരുന്നത്. പ്രത്യേകിച്ചും തിരുവോണ ദിവസമാണ് ഉമ്പായിയെ ഉമ്മ പ്രസവിച്ചത്. അപ്പോ തിരുവോണത്തിന്റെ രാത്രിയിലാണ് പ്രസവിച്ചത്. പകൽ പട്ടിണി കിടന്നാലും ജീവിത സായാഹ്നത്തിൽ എനിക്ക് അന്നമുണ്ട് കഴിയാൻ പറ്റുമായിരുന്നെന്ന് ഉമ്പായിയുടെ ഉമ്മ പറഞ്ഞത് ഉമ്പായി അനുസ്മരിക്കുമായിരുന്നു. ആദ്യ കാലഘട്ടത്തിൽ തബല വായനയിലൂടെയാണ് ഉമ്പായി സംഗീത രംഗത്തേക്ക് വന്നത്. അതിനുശേഷമാണ് അദ്ദേഹം മുംബൈയിലേക്ക് ബോംബെയിലേക്ക് പോവുകയും അവിടെ നിന്ന് സംഗീതം ഗസൽ അഭ്യസിക്കുകയും ചെയ്തു. ഗസലിനോട് സംഗീതത്തോട് അടങ്ങാത്ത ആഗ്രഹവുമായി നടന്ന ഒരു മനുഷ്യനാണ് മലയാളത്തെ വിട്ടുപിരിഞ്ഞത്. 20-ലധികം ആൽബങ്ങളാണ് ഉമ്പായി മലയാളത്തിനെ സംഭാവന ചെയ്തത്. അതോടൊപ്പം തന്നെയാണ് നിരവധി വേദികളിൽ ഉമ്പായി ഉദിച്ച വേദികളെന്നാണ് ഫോർട്ട് കൊച്ചിയിലെയും മട്ടാഞ്ചേരിയിലെയും സംഗീത പ്രേമികൾ അതിനെ പറയുന്നത്. ആ ജീവിതത്തിന്റെ തീർച്ചയായും